Hi students, Namaste. Presidency the Professional Tutors in the online class like a large heart of my swagatam. In the pair of Pradeep, Yan Hindi at Yavaran. In the Ningal Kumbil, Edgam Ogunade. പത്താം ക്ലാസ്സിലെ ഹിന്ദി പാഠപുസ്തകത്തിലെ ഒന്നാമത്തെ യൂണിറ്റിലെ ആദ്യ പാഠമായിട്ടുള്ള ബീർബഹുട്ടി എന്ന പാഠമാണ്. ബീർബഹുട്ടി എന്ന ഈ പാഠം എഴുതിയത് ഹിന്ദിയിലെ വളരെ പ്രശസ്തനായിട്ടുള്ള കവിയും കഥാകൃത്തുമായിട്ടുള്ള പ്രഭാത് ആണ്. അപ്പോൾ ഇനി നമുക്ക് പാഠത്തിലേക്ക് പ്രവേശിക്കാം. ബീർബഹുട്ടി എന്ന് പറഞ്ഞാൽ അത് ഒരുതരം ജീവിയാണ്. മഴക്കാലത്ത് മണ്ണിൽ കാണപ്പെടുന്ന രക്തവർണ്ണ നിറമുള്ള ഒരു ജീവിയാണ് ബീർബഹുട്ടി എന്ന് പറയുന്നത്. മലയാളത്തിൽ അതിനെ ഇന്ദ്രകോപം എന്നും പേരുണ്ട്. ഈ പേരുള്ള ഒരു കഥയിലേക്കാണ് ഇപ്പോൾ നമ്മൾ പ്രവേശിക്കുന്നത്. പ്രഭാതിന്റെ അതിമനോഹരമായിട്ടുള്ള ഒരു കഥയാണ് ഇത്. ഈ കഥയിൽ പ്രധാനമായും വർണ്ണിക്കുന്നത് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ആൺകുട്ടിയുടെയും പെൺകുട്ടിയുടെയും നിഷ്കളങ്കമായിട്ടുള്ള ഒരു സൗഹൃദത്തിന്റെ കഥയാണ്. ബാദൽ ബഹുത്ത് ബറസ്ലിയേ. ബാദൽ ബാദൽ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? മേഘം. ഇവിടെ പക്ഷേ മേഘം എന്നതിന് പകരം നമുക്ക് മഴ എന്ന അർത്ഥത്തിലാണ് ബാദൽ ഉപയോഗിക്കുന്നത്. ബാദൽ ബറസ്ലിയേത്, അതായത് മഴ പെയ്ത് പോയിരിക്കുന്നു. ഫിർ ബി ബഹുത്ത് സാരാ പാനി, എന്നിട്ടും വളരെയധികം വെള്ളം. ഉന്മേം ബച്ചാഹുവാത, അവിടെയും ഇവിടേക്കായിട്ട് ഇങ്ങനെ വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കുണ്ടായിരുന്നു. വേ ഖേതോ, അവ പാടത്തും. ജംഗലവും കെ ഊപ്പർ, കാടുകളുടെ മുകളിലുമായി. ചായ വീതേ, ഇങ്ങനെ വ്യാപിച്ചു കിടക്കുകയാണ്. നല്ല മഴ, മഴക്കാർ നിറഞ്ഞ അല്ലെങ്കിൽ മഴക്കാർ നിറഞ്ഞ ഒരു അന്തരീക്ഷം അവിടെ എലങ്ങാനും വ്യാപിച്ചു കിടക്കുകയായിരുന്നു എന്നാണ് കഥാകൃത്ത് ഉദ്ദേശിച്ചത്. സാരാ ആകാശ്, ആകാശം മുഴുവൻ. മേഘോം സെ ബരാഹുവ, ആകാശം മുഴുവൻ മൊത്തം മേഘങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയായിരുന്നു. മേഘോം കി ഛായാവും മേ, ആ മേഘത്തിന്റെ തണലിൽ. ഗീലി ഹവായേ, ഗീലി ഹവായേ, ഹവ എന്ന് പറഞ്ഞാൽ എന്താണ് നമുക്കറിയാം, കാറ്റ്. ഗീലി ഹവ എന്ന് പറഞ്ഞാൽ അർത്ഥം നനഞ്ഞ കാറ്റ്. നനഞ്ഞ കാറ്റ് എന്ന് പറയുമ്പോൾ അതിൽ നിന്ന് നമുക്ക് അർത്ഥമാക്കുന്നത് തണുത്ത കാറ്റ്. അതായത് കാറ്റ് തന്നെ പല വിധത്തിലുണ്ട്, ചൂട് കാറ്റ്, കുറച്ച് കുളിർമയേറുന്ന കാറ്റ്. ഇവിടെ ഉദ്ദേശിക്കുന്നത് പ്രധാനമായിട്ടും ആ ഒരു തണുത്ത കാറ്റിനെയാണ് ഗീലി ഹവ എന്നതുകൊണ്ട് ഉദ്ദേശിച്ചിരുന്നത്. ഇതർ ഉദർ ഗും രഹീതി, ആ തണുത്ത കാറ്റ് ഇങ്ങനെ എല്ലാ ഭാഗത്തും ഇങ്ങനെ ചുറ്റിക്കറങ്ങി ഇങ്ങനെ നടക്കുക. നമുക്ക് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല, കാറ്റ് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് നിൽക്കുന്ന സാധനമല്ല, ഇങ്ങനെ കറങ്ങി നടക്കുന്ന സാധനം തന്നെയാണ് കാറ്റ്. പക്ഷെ ഇവിടെ അതിന്റെ കൂട്ടത്തിലുണ്ട് ആ ഒരു തണുത്ത കാറ്റാണ്. ഇപ്പൊ നമുക്കറിയാം മഴ പെയ്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മഴ വരാൻ പോകുന്ന സമയത്ത് നമ്മുടെ നാട്ടില് ഒരു തണുത്ത കാറ്റ് വീശും. ഒരു തണുത്ത കാറ്റ് വീശുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെ പറയാറുണ്ട്, ആ മഴ വരാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ നമ്മൾ നിൽക്കുന്നതിന്റെ അപ്പുറത്ത് എവിടെയെങ്കിലും ഇങ്ങനെ മഴ പെയ്യുന്നുണ്ട്. മഴ പെയ്തതിന് ശേഷവും അന്തരീക്ഷം മൊത്തം നനഞ്ഞ അവസ്ഥയിലാണെങ്കിൽ ആ ഒരു തണുത്ത കാറ്റ് അപ്പോഴും നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. പേടോൻ കെ തന്നെ അബിബി ഗീലേ, പേടോൻ കെ തന്നെ, അതായത് മരത്തിന്റെ ആ ശിഖരങ്ങൾ, മരത്തിന്റെ കൊമ്പുകൾ ഇപ്പോഴും ഇങ്ങനെ നനഞ്ഞ് ഇരിക്കുകയാണ്. മൂങ്ക് ഫലിയോ കെ ഹരേ കെ തോമേ, ഇപ്പൊ ഇവിടെ നമുക്ക് ഇതേവരെ കേൾക്കാത്ത പുതിയൊരു വാക്കാണ് നമ്മൾ കേട്ടത്, മൂങ്ക് ഫലി. എന്താണ് മൂങ്ക് ഫലി? മൂങ്ക് ഫലി എന്ന് പറഞ്ഞാൽ അർത്ഥം നിലക്കടല. നമ്മൾ കടല വിഭാഗത്തിലുള്ള ഒരുപാട് നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാവാറുണ്ട്, കടല, പട്ടാണിക്കടല തുടങ്ങിയ ചെറുപയർ, അങ്ങനെ ആ പയർ വിഭാഗത്തിലും കടല വിഭാഗത്തിലൊക്കെ ധാരാളം ഉണ്ടാവാറുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് നിലക്കടല. മൂങ്ങ്ഫലിയോ കെ ഹരേ കേത്തോമേ, നിലക്കടലയുടെ ആ പച്ചപ്പ് നിറഞ്ഞ ആ പാടത്ത്. പീലേ ഫൂൽ, പീല, പീല എന്ന് പറഞ്ഞ അർത്ഥം മഞ്ഞ, മഞ്ഞ നിറത്തിലുള്ള ആ പൂക്കൾ. അബീബി ഗിലേതേ, ഈ നിലക്കടലയുടെ പാടത്ത് മഞ്ഞ നിറത്തിലുള്ള പൂക്കൾ ഇങ്ങനെ വിടർന്നു നിൽക്കുന്നുണ്ട്. അതൊക്കെ ഇങ്ങനെ മഴ പെയ്തിട്ട് ഇങ്ങനെ നനഞ്ഞു നിൽക്കുകയാണ്. നമുക്കറിയാം നമ്മുടെ ഇന്ത്യയെ സംബന്ധിച്ചോളം ഒരുപാട് കാർഷികമായിട്ടുള്ള വിഭവങ്ങൾ ഇന്ത്യയിൽ നമ്മൾ കൃഷി ചെയ്തെടുക്കുന്നുണ്ട്. അത് സൗത്ത് ഇന്ത്യയിൽ വേറൊരു വിധത്തില്, നോർത്ത് ഇന്ത്യയിൽ വേറൊരു വിധത്തില്. ഇപ്പൊ സൗത്ത് ഇന്ത്യയിൽ നോക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും എന്താണ് കൂടുതൽ നെല്ല് അതേപോലുള്ള കാര്യങ്ങളാണ്. ഉത്തരേന്ത്യയിൽ പോയാലാണ് ഇതേപോലെ ഗോതമ്പിനോടൊപ്പം തന്നെ ധാരാളം കടലവർഗ്ഗങ്ങളും പയർവർഗ്ഗങ്ങളുടെയൊക്കെ കൃഷി എപ്പോഴും ഉണ്ടാകാറുള്ളത്. ഖേതോമേ ചോട്ടാ ചോട്ടാ ബാജ്ര ഉഗാത,
അവിടെ ഇങ്ങനെ പാടത്ത് ചെറിയ ചെറിയ ധാന്യങ്ങൾ ഇങ്ങനെ വിളഞ്ഞിങ്ങനെ നിൽക്കുകയാണ് ബാജരയ്ക്കെ ലംബേ പത്തലേ പാതോമേ ആ ധാന്യങ്ങളുടെ ലംബേ ലംബേ എന്ന് പറഞ്ഞാൽ നീളമുള്ള പത്തലേ പത്തലേ എന്ന് പറഞ്ഞാൽ വളരെ നേർന്ന അല്ലെങ്കിൽ മെലിഞ്ഞ എന്നൊക്കെ പറയില്ലേ പത്തലേ പാതോമേ പാതോമേ എന്ന് പറഞ്ഞാൽ ഇലകളിൽ ഈ ധാന്യങ്ങളുടെ ആ നീളമുള്ള മെലിഞ്ഞ ഇലകളിൽ പാനീകി ബൂന്തേ ബൂന്ത എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം തുള്ളികൾ പാനീകി ബൂന്തേ എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ് വെള്ളത്തിന്റെ തുള്ളികൾ അടക്കി ഹുയീതി എന്ന് പറഞ്ഞാൽ അങ്ങിങ്ങായി ഇങ്ങനെ പറ്റിപ്പിടിച്ചിട്ടുണ്ട് ആ ഇലകളിൽ വെള്ളത്തിന്റെ തുള്ളികൾ ഇങ്ങനെ പറ്റിപ്പിടിച്ചിട്ടുണ്ട് നമുക്കറിയാം ഒരു മഴ പെയ്തിട്ട് നമ്മൾ പുറത്തൊക്കെ ഒന്ന് പറമ്പിലും അവിടെ ഇവിടെയൊക്കെ ഒന്ന് പോയി നോക്കി കഴിഞ്ഞാൽ ഈ ചെടികളിൽ വെള്ളം മുഴുവൻ പോയിട്ടുണ്ടാവില്ല ചെറിയ ചെറിയ വെള്ളത്തിന്റെ തുള്ളികൾ ഇങ്ങനെ പറ്റി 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 പിടിച്ചു നിൽക്കണ കാണാം അതാണ് ഇവിടെ ഈ കഥാകൃത്ത് ഉദ്ദേശിച്ചത് ബാരിഷ് കി ഹവാമേ അതായത് ആ മഴ കഴിഞ്ഞിട്ട് വരുന്ന കാറ്റ് ഗീലെ ഖേതോം ഓർ ബാരിഷ് കി ഹരിയാലി കി ഗന്ധ് ഗുലി ഹുയീതി അങ്ങനെ മഴ പെയ്തിട്ട് ആ പാടത്തും അവിടെയൊക്കെ എന്താണ് ആ മഴയുടെ പെയ്തതിന് ശേഷമുള്ള ആ പച്ചപ്പിന്റെ ഒരു സുഗന്ധം ഇങ്ങനെ അവിടെ പരക്കുന്നുണ്ട് ഇപ്പൊ നമുക്കറിയാം നമ്മുടെ നാട്ടിലൊക്കെ കുറെ കാലം മഴ പെയ്യാതെ ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഒരു പുതുമണ്ണിന്റെ മണം നമുക്ക് അവിടെ കിട്ടും അതന്നെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് അതായത് ആ ഒരു പ്രത്യേക തരം മണം മണ്ണിൽ നിന്ന് നമുക്ക് ഫീൽ ചെയ്യും ഇതാണ് ആദ്യത്തെ പാരഗ്രാഫ് ഈ പാഠത്തിന്റെ ഇനി ഇതിന്റെ അടുത്ത പാരഗ്രാഫിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത് ഏതാനും ആ ഭാഗത്തെ ചില വർണ്ണനകളും ഈ കഥ നടക്കുന്ന ആ ഭാഗത്തെ ചില വർണ്ണനകളും കാര്യങ്ങളൊക്കെയാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത് ഇനി പ്രധാനമായിട്ടും കഥയുടെ ഭാഗത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ് ഉനേ ബീർ ബഹൂട്ടിയോംസേ മിൽനാഹ്താ ഉനേം ബീർ ബഹൂട്ടിയോംസേ മിൽനാഹോതാ ഉനേം അവർക്ക് ബീർ ബഹൂട്ടി ബീർബഹൂട്ടി എന്നുള്ള ജീവിയെ കുറിച്ച് ആദ്യം പറഞ്ഞു ഇന്ദ്രകോപം മഴക്കാലത്ത് നമ്മുടെ മണ്ണിൽ കാണുന്ന രക്തവർണ്ണ നിറമുള്ള ചെറിയ ചെറിയ കീടങ്ങൾ ചെറിയ ജീവികൾ അവർക്ക് അതിനെ കിട്ടണമായിരുന്നു ഈ അവർക്ക് അവർക്ക് എന്ന് പറഞ്ഞാൽ അത് ആരാന്നുള്ളത് നമുക്ക് ഏതാനും നിമിഷങ്ങൾക്ക് അകം തന്നെ മനസ്സിലാവും സോ വേ സ്കൂൾ കേലിയെ ഗർസേ കുച്ച് സമയ പകലെ നികൽ ആതേരെ അതുകൊണ്ട് അവർ സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്നും അല്പസമയം മുമ്പേ തന്നെ ഇറങ്ങി സാധാരണ നമുക്കൊരു സമയം ഉണ്ടല്ലോ സ്കൂളിൽ പോകാൻ ഇത്ര സമയത്തിനുള്ളിൽ നമ്മൾ സ്കൂളിലെത്തും അപ്പൊ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അത്ര സമയത്തിനുള്ളിൽ എത്താന്നുള്ള രീതിയിലാണ് നമ്മളെപ്പോഴും വീട്ടിൽ നിന്ന് ഇറങ്ങാറ് അപ്പോ ഈ കുട്ടികൾ എന്താണ് ഈ കുട്ടികൾക്ക് ഇങ്ങനെ ഒരു പരിപാടി ഉണ്ട് അതായത് ബീർബഹൂട്ടി ഒന്ന് ബീർബഹൂട്ടി എന്ന് പറഞ്ഞാൽ ഇന്ദ്രകോപം എന്ന് പറഞ്ഞ ഈ ജീവിനെ ഒന്ന് ഇങ്ങനെ അന്വേഷിച്ച് കളക്ട് ചെയ്യല്ലേ അതിനു വേണ്ടിയിട്ട് അവർ സ്കൂളിലേക്ക് വീട്ടിൽ നിന്നും കുറച്ച് മുമ്പേ ഇറങ്ങി കസ്ബേസേ സട്ടേ ഇൻ ഗേതോമേ ഇപ്പോ ഒരു ദേവരെ കേൾക്കാത്ത പുതിയൊരു വാക്ക് വന്നു കസ്ബ കസ്ബ എന്ന വാക്കിന്റെ അർത്ഥം ഒരു ചെറിയ പട്ടണം അതായത് ഗ്രാമവുമല്ല വലിയ വലിയ നഗരവുമല്ല അതിന്റെ ഇടയിൽ കാണുന്ന ചെറിയ പട്ടണം ആ ചെറിയ പട്ടണങ്ങൾക്കാണ് ഹിന്ദിയിലെ കസ്ബ എന്ന് പറയുക കസ്ബേസേ സട്ടേ ഇൻ ഗേതോമേം ബീർ ബഹൂട്ടിയ ഘോജ്തേ ഘോജാകർത്തേ ആ പട്ടണത്തിൽ നിന്നും വരുന്ന വഴിയിൽ ഈ കുട്ടികൾ രണ്ട് കുട്ടികളുടെ കാര്യമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആ കുട്ടികൾ ആരാന്നുള്ളത് അല്പ നിമിഷത്തിൽ മനസ്സിലാകും ആ കുട്ടികളായിട്ടുള്ള അവര് അവിടെ ആ വഴിയിൽ ഇങ്ങനെ ബീർബഹൂട്ടിയെ ഇങ്ങനെ തെരഞ്ഞുകൊണ്ട് ഇരിക്കുകയാണ് സൂർഖ് മുലായം ഗദ്ബദി ബീർബഹൂട്ടിയാം എന്ന് പറഞ്ഞാൽ നല്ല മിനുസമുള്ള നല്ല മാർദ്ദവമുള്ള ജീവിയാണ് എന്ത് ശരീരമൊക്കെ ആ രീതിയിൽ കാണപ്പെടുന്ന ഒരു ജീവിയാണ് ബീർബഹൂട്ടി ഇന്ദ്രകോപം എന്ന് പറയുന്ന ഈ ജീവി ധർത്തി പർ ഭൂമിയിൽ ചൽത്തി ചൽത്തി ധർത്തി പർ ചൽത്തി ചൽത്തി ഫിർത്തി ഗൂൺ കി പ്യാരി പ്യാരി ബൂന്തേ ഗൂൺ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാം ഗൂൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിൽ കൂടെ പോകുന്ന ചോര ഈ ചോരത്തുള്ളികൾ ഇങ്ങനെ കിടക്കണ പോലെയാണ് തോന്നുന്നത് ഈ ബീർബഹൂട്ടി എന്ന് പറയുന്ന ജീവി ഇങ്ങനെ കൂട്ടം കൂട്ടമായിട്ട് മണ്ണിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോ നമുക്ക് തോന്നുന്നത് എന്താണ് അവിടെ ഇങ്ങനെ ചോരത്തുള്ളികൾ കിടക്കുന്നത് പോലെ അകലെ നിന്ന് നോക്കുമ്പോ നമുക്ക് സ്വാഭാവികമായിട്ടും അങ്ങനെ തോന്നും ഉൻകെ ബസ്തേ ഉൻകി പീഡ് പർ ലതേ ഹോതേ ഇപ്പൊ നമ്മൾ കുട്ടികളുടെ കാര്യം പറഞ്ഞു ആ കുട്ടികളുടെ സ്കൂൾ ബാഗ് അവരുടെ പുറത്ത് ഇങ്ങനെ കിടക്കുന്നുണ്ട്
തണ്ടോം പർ തങ്കേ ഹോത്തേതേ മാത്രമല്ല ആ കഴുത്തിൽ ഇങ്ങനെ എന്താണ് ബാഗ് പുറത്തുനിന്ന് ഇങ്ങനെ കഴുത്തിലേക്ക് വന്നിട്ട് ഇങ്ങനെ തൂങ്ങി കിടക്കാണ് വേ ഏക് ദൂസരേക്കേ അവർ മറ്റൊരാളുടെ ബഹുത് നസ്തിക് രഹക ബൽക്കി കഹനാ ചാഹിയേ ബിൽകുർ സടക്കർ ബീർ ബഹുട്ടിയാ ഗോസ്തേതേ അവർ രണ്ടുപേരും അടുത്തടുത്തിരുന്ന് ഒന്നിച്ച് ചേർന്ന് ഇരുന്നിട്ടാണ് ഈ ഇന്ദ്രകോപം എന്നുള്ള ജീവിയെ ഇങ്ങനെ കളക്ട് ചെയ്യാൻ വേണ്ടിട്ട് ഇങ്ങനെ മണ്ണിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നത് ഉനേൻ ദേഖനേ കേ ലിയേ ആ ജീവികളെ കാണാൻ വേണ്ടി വേ ബാരിഷ് കീ ഗന്ധ ഭരി ബുരി സമീൻ പർ അതായത് ഈ ജീവികളെ കാണാൻ വേണ്ടിയിട്ട് ആ മണ്ണിന്റെ മണം മഴ പെയ്ത് മാറിയ ആ മണ്ണിന്റെ മണം നിറഞ്ഞ അവിടെ ഇരുന്ന് ബൈട്ട് ജായ കർത്തേതേ അവിടെ അവിടെ ഇരുന്ന് എന്താണ് ബീർബഹുട്ടി എന്നുള്ള ജീവിയെ ഇങ്ങനെ അന്വേഷിച്ചു കൊണ്ട് ഇരിക്കുകയാണ്. ഇപ്പോ ഈ പാഠത്തിന്റെ രണ്ടാമത്തെ പാരഗ്രാഫ് കടന്നിരിക്കുന്നു. ഇനി നമ്മൾ മൂന്നാമത്തെ പാരഗ്രാഫിലേക്ക് പ്രവേശിക്കുകയാണ്. മൂന്നാമത്തെ പാരഗ്രാഫ് നമ്മൾ തുടങ്ങുമ്പോൾ ആണ് ഈ കഥയുമായി ബന്ധപ്പെട്ട ചില സംഭാഷണ ശകലങ്ങൾ ഇവിടെ വരുന്നത്. ഇനി ഒരു സംഭാഷണത്തിലൂടെയാണ് നമ്മൾ മൂന്നാമത്തെ പാരഗ്രാഫിന്റെ തുടക്കം. ബേല देखो इस बीर बहुटी का रंग तुम्हारे रिबन के जैसा लाल है साहिल ने कहा बेला എന്ന് വിളിച്ചു അപ്പോൾ ഒരു കുട്ടിയുടെ പേര് നമുക്ക് മനസ്സിലായി എന്ത് ബേല ബേലയോട് സാഹിൽ ആണ് പറഞ്ഞത് അപ്പോൾ ഈ രണ്ട് കുട്ടികളുടെ പേര് നമുക്ക് കിട്ടി ബേലയും സാഹിലും ബേല എന്ന പെൺകുട്ടിയും സാഹിൽ എന്ന ആൺകുട്ടിയും देखो ബേല നീ നോക്ക് ഈസ് ബീർബഹുട്ടിക്കാരൻ ഈ ഇന്ദ്രകോപത്തിന്റെ ഇന്ദ്രകോപം എന്ന് പറഞ്ഞ ഈ ജീവിയുടെ നിറം തുമാരെ റിബൺ കെ ജൈസാ ലാൽ ഹേ നിന്റെ തലയിൽ കെട്ടിയിരിക്കുന്ന റിബണിന്റെ നിറം പോലെ ചുമന്ന നിറമാണ് ഈ ജീവിക്ക് എന്നുള്ളത് ആ ഒരു ഡയലോഗ് പറഞ്ഞ കാരണമാണ് നമുക്ക് ബേല എന്നുള്ളത് പെൺകുട്ടിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഇപ്പൊ നമ്മളെ സംബന്ധിച്ചോളം ഓരോ പേരുകൾ കേട്ടാൽ അത് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്നൊക്കെ ഒരുമാതിരി പേരുകളൊക്കെ കേട്ടാൽ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും പക്ഷെ ചില പേരുകൾ കേട്ടാൽ ഇത് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല പക്ഷെ ഇവിടെ ബേല എന്ന് പറഞ്ഞതിന് ശേഷം നിന്റെ തലയിൽ കെട്ടിയിരിക്കുന്ന റിബണിന്റെ നിറം പോലെ ചുമന്ന നിറമാണ് ഈ ബീർബഹുട്ടിക്ക് എന്ന് പറഞ്ഞപ്പോ നമുക്ക് എന്താണ് ബേല പെൺകുട്ടിയാണെന്ന് ഊഹിക്കാം സാഹിലിനെ കഹ അതിനുശേഷം സാഹിൽ വീണ്ടും പറഞ്ഞു തുന്നെ കൊച്ച് സുനാ ബേല നീ വല്ലതും കേട്ടോ ഞാൻ പറഞ്ഞത് എന്ന് എന്തുകൊണ്ടാണ് സാഹിര് വീണ്ടും അങ്ങനെ ചോദിക്കാൻ കാരണം എന്നുള്ളത് നമുക്ക് നോക്കാം നമ്മൾ ഒരാളോട് ഒരു കാര്യം പറഞ്ഞു അയാൾ അത് കേട്ടില്ല വിചാരിച്ച നമുക്ക് ചെറുതായിട്ടൊന്ന് ദേഷ്യം വരും അപ്പൊ ചോദിച്ചു ഞാൻ പറഞ്ഞു വല്ലതും കേട്ടോ നമ്മൾ ആരോടെങ്കിലും എന്തെങ്കിലും കാര്യം പറഞ്ഞു അല്ലെങ്കിൽ ഒരാളോട് എന്തെങ്കിലുമൊക്കെ ചോദിച്ചു ആ അതിൽ നിന്ന് നമുക്ക് ഇങ്ങനൊരു മറുപടി ഒരു റെസ്പോൺസ് കിട്ടിയില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്കുണ്ടാവുന്ന ചെറിയൊരു ഇറിറ്റേഷന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ അടുത്ത ചോദ്യം ഞാൻ പറഞ്ഞു വല്ലതും കേട്ടോ നീ എന്നുള്ളത് അപ്പൊ ബേല അതിന് മറുപടി പറഞ്ഞു ഹാം സുന ആ ഞാൻ കേട്ടു എന്നിട്ട് പിന്നെ ബേല പറഞ്ഞ ഡയലോഗ് പഹലി ഗണ്ടി ലഗൈ ഹേ ആദ്യത്തെ മണി അടിച്ചു എന്ന് പഹലി ഗണ്ടി എന്ന് പറയുമ്പോൾ എന്താണ് അർത്ഥം ആദ്യത്തെ മണി അടിച്ചു എന്ന് വേല പറഞ്ഞു അപ്പൊ നമുക്ക് ചെറുതായിട്ടൊന്ന് ഊഹിക്കാം ഇവരെവിടെയാണ് ഇരിക്കണെന്നുള്ളത് ആദ്യത്തെ മണി അടിച്ചു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും എന്തായിരിക്കും അത് സ്കൂളിന്റെ അടുത്തായിരിക്കും സ്കൂളിലാണല്ലോ മണിയടിക്കാറ് നമുക്കറിയാം നമ്മുടെയൊക്കെ സ്കൂളുകളിൽ പലപ്പോഴും രണ്ടും മൂന്നും അടിയടിക്കാറുണ്ട് മണിയടിക്കാറുണ്ട് സാധാരണ നമുക്കറിയാം അതിന് നിയമങ്ങളുണ്ട് ആദ്യത്തെ മണിയടിച്ചാൽ കുട്ടികൾ ക്ലാസ്സിലേക്ക് കയറണം രണ്ടാമത്തെ ബെല്ല അല്ലെങ്കിൽ രണ്ടാമത്തെ മണിയടിച്ചാൽ എന്താണ് അധ്യാപകർ ക്ലാസ്സിലേക്ക് വരണം മൂന്നാമത്തെ ബെല്ലടിച്ചാൽ ക്ലാസ് തുടങ്ങണം ഇങ്ങനെ കുറെ നിയമങ്ങളൊക്കെ നമ്മുടെ വിദ്യാലയങ്ങളിൽ സാധാരണയായിട്ട് ഉള്ളതാണ് അതിപ്പോ കൃത്യമായിട്ട് പാലിക്കപ്പെടണ്ടോ എന്ന് ചോദിച്ചാൽ അറിയില്ല പക്ഷെ എന്നാലും അതാണ് അതിന്റെ ഒരു നിയമം എന്ന് പറഞ്ഞത് അപ്പൊ ഇവിടെ ബേല ഇങ്ങനെ ആദ്യത്തെ മണി അടിച്ചു എന്ന് പറഞ്ഞപ്പോൾ അത് തീർച്ചയായിട്ടും അവരിരിക്കുന്നത് ആ സ്കൂളിനെ അവർ പഠിക്കുന്ന സ്കൂളിന്റെ സമീപത്തെ എവിടെയോ ഒരു പാടത്താണ് ഇരിക്കുന്നത് അപ്പോ സാഹിര അതിന് മറുപടി ആയിട്ട് പറഞ്ഞു ലേക്കിൻ മുജേ പെൻമേൻ സ്യാഹി ബി ബർവാനി ഹേ പക്ഷേ എനിക്ക് എന്റെ പേനയിൽ സ്യാഹി ബി ബർവാനി ഹേ ഇപ്പോ രണ്ട് പുതിയ വാക്ക് കേട്ടു സ്യാഹി സ്യാഹി എന്ന് പറഞ്ഞാൽ അർത്ഥം മഷി അഥവാ ഇങ്ക് ബർവാനി ഹേ നിറയ്ക്കാനുണ്ട് എനിക്ക് പേനയിൽ മഷി നിറയ്ക്കാനുണ്ട് ദൂക്കാൻ സേ കടയിൽ നിന്നും പേനയിൽ മഷി നിറയ്ക്കാറുണ്ട് ഇത് കേൾക്കുമ്പോൾ ഇന്നത്തെ തലമുറയിലുള്ള കുട്ടികൾക്ക് വളരെ അത്ഭുതകരമായിട്ടുള്ള ഒരു കാര്യമാണ് എന്താ പേനയിൽ മഷി നിറയ്ക്കേ
അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. പ്രധാനമായിട്ടും രണ്ട് ടൈപ്പ് പേനകളാണ് നമ്മുടെ നാട്ടിൽ നിലവിലുള്ളത്. ഒന്ന് മഷിപ്പേന, ഇങ്ക് പെൻ. ഒന്ന് ബോൾ പെൻ, തുറന്നു കഴിഞ്ഞാൽ റീഫില്ലർ ഉപയോഗിച്ച് എഴുതുന്ന പേനകൾക്കാണ് നമ്മൾ എപ്പോഴും എന്ത് പറയാ, ബോൾ പെൻ എന്ന് പറയുക. മഷി നിറച്ച് എഴുതുന്ന പേനകൾക്ക്, ആ മഷി നിറച്ച് നിബിലൂടെ പുറത്ത് വരുത്തിച്ചിട്ട് എഴുതുന്ന പേനകൾക്കാണ് നമ്മൾ പ്രധാനമായിട്ടും എന്താണ് ഇങ്ക് പെൻ, മഷിപ്പെൻ എന്ന് പറയുക. പണ്ടത്തെ കാലത്തൊക്കെ എന്താണ് മഷിപ്പേനാണ് ധാരാളമായിട്ട് ഉണ്ടായിരുന്നത്, ബോൾ പെൻ ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് ബോൾ പെൻ പ്രചാരത്തിൽ വന്നത്. ബോൾ പെൻ പ്രചാരത്തിൽ വന്നപ്പോൾ ഇന്ന് എവിടെ നോക്കിയാലും ധാരാളം ബോൾ പെന്നായി. അതിനുശേഷം ജെൽ പേനകൾ, അങ്ങനെ പലതും പല രൂപത്തിലുള്ള പേനകളും വന്നിട്ടുണ്ട്. എന്നാലും ആ പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന ഇത് പ്രധാനമായിട്ടും മഷിപ്പേനയായിരുന്നു. അപ്പോ നമ്മുടെ ചുറ്റു സ്കൂളിന്റെ ഒക്കെ ചുറ്റുവട്ടത്ത് അന്ന് കടകളുണ്ടായിരുന്നു. കടകളിൽ എന്താണ് നിസാര പൈസക്ക് പേനയിൽ മഷി ഒഴിച്ച് കൊടുത്തിരുന്നു. നമുക്കറിയാം ഈ മഷിപ്പേനകളിൽ തന്നെ ഒരു രാജാവുണ്ട്, നമ്മൾ കേട്ടിട്ടുണ്ടാവും, ഹീറോ പെൻ എന്ന് പറയുന്നത്. അതാണ് മഷിപ്പേനകളുടെ രാജാവ് എന്ന് പറയുന്നത്. ഇതൊക്കെ പലപ്പോഴും ഇന്നത്തെ തലമുറയിലുള്ള കുട്ടികൾക്ക് അത് അന്യമാവും. എന്തായാലും ഈ പ്രഭാതേലിയ ഈ പാഠത്തിലൂടെ ഇങ്ങനൊരു സാധനം ഉണ്ടായിരുന്നു എന്ന ഒരു വിവരം കൂടിയും, അങ്ങനെയുള്ള ഒരു പൊതു വിവരം, പൊതു അറിവും കൂടി നമുക്ക് ലഭിക്കുകയാണ്. ഇതാണ് ഈ പാഠത്തിന്റെ ആദ്യത്തെ ചെറിയ ഒരു ഭാഗം. ഇനി നമ്മൾ പ്രവേശിക്കുന്നത് എന്താണ്, കുറച്ച് കഴിഞ്ഞു പോയ കഥയുടെ കഴിഞ്ഞു പോയ ഭാഗത്തിലേക്കാണ്. നമുക്കതിന് വേണമെങ്കിൽ ഒരു സിനിമ സ്റ്റൈലിൽ പറയുകയാണെങ്കിൽ ഫ്ലാഷ് ബാക്ക് എന്നോ ഒക്കെ നമുക്ക് പ്രധാനമായിട്ട് പറയാം. ഇതിനെ ഇപ്പൊ പറഞ്ഞ സീനിന്റെ തൊട്ട് മുമ്പേ വരുന്ന ഭാഗത്തെ കാര്യങ്ങളാണ് ഇനി നമ്മൾ, അതിലേക്കാണ് ഇനി നമ്മൾ പ്രവേശിക്കാൻ പോകുന്നത്. നോക്കാം. ഉന്നീസ് സൗ ഇക്യാസി എന്ന് പറഞ്ഞ 1900, ഇക്യാസി എന്ന് പറഞ്ഞ 81. അപ്പൊ 1981 ആ കാലഘട്ടത്തെ ഒരു കഥയാണ് ഇതെന്ന് ഇപ്പൊ നമുക്ക് മനസ്സിലായി. രാജസ്ഥാൻ മേ ജയ്പൂർ കെ നസ്ദീക്. രാജസ്ഥാൻ എന്ന് പറഞ്ഞ ഇന്ത്യയിലെ സംസ്ഥാനത്തിലെ ജയ്പൂർ കെ നസ്ദീക്, ജയ്പൂർ എന്ന മനോഹരമായിട്ടുള്ള ആ ഒരു നഗരത്തിന്റെ അടുത്തായിട്ട് സവാരി ഗാഡി എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്, യാത്രാവണ്ടികൾ. ഓർ മാൽഗാഡിയോ എന്ന് പറഞ്ഞാൽ ചരക്ക് വണ്ടികൾ. സവാരി ഗാഡി എന്ന് പറഞ്ഞാൽ യാത്രാവണ്ടി, മാൽഗാഡി എന്ന് പറഞ്ഞാൽ ചരക്ക് വണ്ടി. ഇപ്പോ യാത്രാവണ്ടി എന്ന് പറഞ്ഞാൽ പലതും ഉണ്ടാവും. നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ പറയുകയാണെങ്കിൽ കാറ്, ഓട്ടോറിക്ഷ, ജീപ്പ്, ബൈക്ക്, സൈക്കിള്, ഇതൊക്കെ എന്താണ് സവാരി ഗാഡി വിഭാഗത്തിൽ പെടുന്നതാണ്. ഇപ്പോ പ്രത്യേകിച്ച് നമ്മുടെ ഈ കേരളത്തില് ഇല്ലാത്ത ഒരു സവാരി ഗാഡി അന്യ നാട്ടിൽ ധാരാളം ഉണ്ട്, സൈക്കിൾ റിക്ഷകൾ. നമുക്കറിയാം നമ്മളിവിടെ ഓട്ടോറിക്ഷകളെ കണ്ടിട്ടുള്ളൂ, പക്ഷെ നോർത്ത് ഇന്ത്യൻ സൈഡിലൊക്കെ പോയി കഴിഞ്ഞാൽ ധാരാളം സൈക്കിൾ റിക്ഷകളുണ്ട്. ഇതൊക്കെ സവാരി ഗാഡി എന്ന് പറയുന്ന ആ ഒരു വിഭാഗത്തിൽ പെടുന്നതാണ്. പിന്നെ മാൽഗാഡി എന്ന് പറഞ്ഞാൽ ചരക്ക് വണ്ടികൾ, ചരക്ക് സാധനങ്ങളൊക്കെ കയറ്റി കൊണ്ടുപോകുന്ന വണ്ടികൾക്കാണ് നമ്മൾ മാൽഗാഡി എന്ന് പറയുക. അപ്പോൾ എന്താണ് യാത്രാ വണ്ടികളും ചരക്ക് വണ്ടികളും എപ്പോഴും നിറഞ്ഞ ഇരിക്കുന്ന ഫുലേര ജംഗ്ഷൻ. ഇപ്പോ രാജസ്ഥാനിലെ ജയ്പൂരിന്റെ അടുത്ത് ചരക്ക് വണ്ടികളും യാത്രാ വണ്ടികളും യഥേഷ്ടം വിഹരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ജംഗ്ഷന്റെ പേരാണ് നമ്മൾ പറഞ്ഞത്. ആ ജംഗ്ഷന്റെ പേരാണ് ഫുലേര ജംഗ്ഷൻ. കസ്ബേക്ക്, ആ ചെറിയ പട്ടണത്തിന്റെ ലഗ്ഭഗ് സുനി തങ് ഗലിയ. ആ പട്ടണത്തില് അങ്ങിങ്ങായിട്ട് ഇങ്ങനെ ചെറിയ എന്താണ് തങ് ഗലിയാം എന്ന് പറഞ്ഞാൽ ഇടുങ്ങിയ തെരുവുകൾ. ഗലി എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്, ചെറിയ ചെറിയ സ്ട്രീറ്റ്, തെരുവുകൾ. ആ പട്ടണത്തിന്റെ അങ്ങിങ്ങായിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ തെരുവുകൾ ഉണ്ട്. ഗലിയോ മേ, ആ തെരുവുകളിൽ ഖാമോഷ് എന്ന് പറഞ്ഞാൽ വളരെ രണ്ടു മൂന്ന് അർത്ഥമുണ്ട് ഖാമോഷ്. ഒന്ന് നിശബ്ദമായ എന്നുള്ള അർത്ഥത്തിലും പ്രയോഗിക്കും, പിന്നെ ഒന്ന് വിജനമായി കിടക്കുന്ന എന്നുള്ള അർത്ഥത്തിലും പ്രയോഗിക്കും. ഖാമോഷ് ഘടേ ബിജലി കെ ഖംബേ. ഇപ്പൊ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന മക്കള് പുതിയ പുതിയ കുറെ വാക്കുകളാണ്, ബിജലി ഖംബ എന്നുള്ള വാക്കുകളൊക്കെയാണ്. ബിജലി എന്ന് പറഞ്ഞാൽ അർത്ഥം, അതിനർത്ഥം വൈദ്യുതി. നമ്മൾ ഇടിമിന്നലിനും ബിജലി എന്ന് തന്നെയാണ് ഹിന്ദിയിൽ പറയാറ്. അപ്പൊ ഇടിമിന്നലും വൈദ്യുതിയൊക്കെ കുറച്ച് കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന കാര്യങ്ങളാണല്ലോ. അപ്പൊ അതിനെ കുറിച്ചൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ പഠിച്ചിട്ടെങ്കിൽ തന്നെ നിങ്ങളുടെ ഫിസിക്സ് അധ്യാപകരൊക്കെ ഉണ്ടാവില്ലോ, അവരോട് ചോദിച്ചാൽ അതിനെ കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ബിജലി കെ ഖംബെ, ഖംബെ എന്ന് പറഞ്ഞ പോസ്റ്റ്. അപ്പോ ബിജലി കെ ഖംബെ എന്ന് പറഞ്ഞ ഇലക്ട്രിക് പോസ്റ്റുകൾ.
അതായത് വളരെ വിജനമായിട്ടുള്ള രീതിയിൽ സ്ഥലത്ത് ഇങ്ങനെ നിൽക്കുന്ന അല്ലെങ്കിൽ കുറച്ച് ഒരു അധികം ഇളക്കമൊന്നും തട്ടാതെ നിൽക്കുന്ന ഇലക്ട്രിക് പോസ്റ്റുകൾ നമ്മൾ അവിടെ കാണപ്പെടുന്നു. ഇപ്പോ ഇത് കേൾക്കുന്ന ഈ ക്ലാസ് കേൾക്കുന്ന പ്രിയപ്പെട്ട എല്ലാ മക്കളുടെയും ശ്രദ്ധ ഞാൻ രാജസ്ഥാനിലെ ജയ്പൂരിനടുത്തുള്ള ഈ ഫുലേര ജംഗ്ഷനിലേക്ക് കൊണ്ടുപോകണം. എല്ലാവരെയും മനസ്സിൽ അങ്ങനെ ഒരു ആ ഒരു സ്ഥലത്തിന്റെ ഒരു പിക്ചറൈസേഷൻ എന്തായാലും ഉണ്ടാവണം. ഫുലേര ജംഗ്ഷൻ ആണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ധാരാളം ചരക്ക് വണ്ടികളും യാത്രാ വണ്ടികളും പോകുന്നു. വൈദ്യുതി പോസ്റ്റുകൾ ഇലക്ട്രിക് പോസ്റ്റുകൾ ഇങ്ങനെ ഉണ്ട് അവിടെ. ഗംബോങ് കെ ബീച്ച്, ആ പോസ്റ്റുകൾക്കിടയില് ഗീഞ്ചി, ഗീഞ്ചി എന്ന് പറഞ്ഞാൽ വലിച്ചു കെട്ടിയ, ആ പോസ്റ്റുകൾക്കിടയിൽ വലിച്ചു കെട്ടിയ താരോം കി കതാരേം. താരോം കി കതാരേ എന്ന് പറഞ്ഞാൽ എന്താണ്? കമ്പികളുടെ ഇങ്ങനെ നിരകള്. നമുക്കറിയാം ഇലക്ട്രിക് പോസ്റ്റിൽ ഇങ്ങനെ രണ്ടോ മൂന്നോ നാലോ കമ്പികളൊക്കെ എപ്പോഴും ഇങ്ങനെ വലിച്ചു കെട്ടിയിട്ടുണ്ടാവും, പ്രത്യേകിച്ച് വലിയ വലിയ ജംഗ്ഷനുകളിൽ എപ്പോഴും. ഇൻ ഗലിയോമേൻ, ആ തെരുവിൽ ജഹം തഹാം, ആ തെരുവിൽ അങ്ങിങ്ങായി അവിടെയും ഇവിടെയൊക്കെ ആയിട്ട്, ദിഖായി പടത്തെ, ആ തെരുവിൽ അങ്ങിങ്ങായിട്ടൊക്കെ ഇങ്ങനെ നമുക്ക് കാണപ്പെടുന്നത്. എന്ത് കാണപ്പെടുന്നത്? മീട്ടി ഖണ്ഡിയ, നല്ല രസമുള്ള നല്ല മധുരമുള്ള മധുരമുള്ള മണി. മധുരമുള്ള മണി എന്ന് ഉദ്ദേശിച്ചത് നല്ല കേൾക്കാൻ ഇമ്പമുള്ള, കാതിന് കേൾക്കാൻ ഇമ്പമുള്ള രസമുള്ള മണികള് ഇങ്ങനെ എന്താണ് കൊട്ടിക്കൊണ്ടിരിക്കുന്ന. ഫേരി വാലേ, ഇപ്പൊ അടുത്തൊരു പുതിയ വാക്ക് നമ്മൾ പഠിച്ചു. എന്ത് ഫേരി വാലേ? ഫേരി വാലേ എന്ന് പറഞ്ഞ അർത്ഥം നമ്മള് നമ്മുടെ നാട്ടിൽ ടൗണുകളിലൊക്കെ പ്രധാനമായിട്ട് കാണണാണ്. എന്ത്? ഈ ഫുട്പാത്തില് അല്ലറ ചില്ലറ സാധനങ്ങൾ വിറ്റ് ആ കച്ചവടം നടത്തുന്ന ആ ആൾക്കാരെയാണ് നമ്മള് ഹിന്ദിയിൽ ഫേരിവാല എന്ന് പറയാ. നമുക്ക് കാണാൻ പറ്റും ഫുട്പാത്തില് ഒരുപാട് സാധനങ്ങൾ, സോപ്പ്, ചീപ്പ്, കണ്ണാടം എന്നൊക്കെ പറഞ്ഞത് അങ്ങനെ പലതും ഇങ്ങനെ വച്ചിട്ട് കച്ചവടം നടത്തുന്ന ആൾക്കാർ, അല്ലറ ചില്ലറ സാധനങ്ങൾ എന്താണ് വിൽക്കുന്ന ആൾക്കാരെയാണ് ഫേരിവാല എന്ന് പറയാ. അപ്പൊ ഇപ്പൊ നമ്മുടെ ഈ ഫുലേര ജംഗ്ഷനിലെ ആ തെരുവില് അവരെയും കൂടിയും കാണാണ്ട്, നമ്മള് ഈ വണ്ടികൾക്ക് പുറമെ ഈ കച്ചവടക്കാരെയും ഒക്കെ കാണാണ്ട്. ഒരു അന്തേര എന്ന് പറഞ്ഞ അർത്ഥം ഇരുട്ടുള്ളതാണ്. അവിടെ ഇരുട്ടെന്ന് ഉദ്ദേശിച്ച് അധികം എന്താണ് ഒരു ഇരുണ്ട ആ ഒരു തെരുവിൽ, ഒരു ആറോ ഏഴോ ഗദോം കി ഗുരോം കി ടാപോം കി ആവാസ് എന്ന് പറഞ്ഞാൽ ഈ കഴുതയുടെ ആ ഒരു എന്താണ് കാലടി ശബ്ദം ഇങ്ങനെ ആ തെരുവിൽ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. ഗദ എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? കഴുത. കഴുതയുടെ കാലടി ശബ്ദം നമ്മൾ എവിടെ കേൾക്കുന്നുണ്ട്? ഇപ്പൊ ആ തെരുവില്, ആ ഈ പറയുന്ന ഫുലേര ജംഗ്ഷനിലെ ഒരു ഇരുണ്ട തെരുവില് നമ്മൾ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. ഉൻകെ പീച്ചെ, അതിനൊക്കെ പിന്നിലായിട്ട് ചൽത്ത, അതിനൊക്കെ പിന്നിലായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന, അതിനൊക്കെ പിന്നിൽ ഇങ്ങനെ മെല്ലെ മന്ദം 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 അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഏക് ബദൻ ഘാടേ കുംഹാ, അതിനൊക്കെ പിന്നിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന പാത്രം എടുത്ത് നടന്നുകൊണ്ടിരിക്കുന്ന കുംഹാർ. കുംഹാർ എന്ന് പറഞ്ഞാൽ ഹിന്ദിയിൽ അർത്ഥം എന്താണ്? നമ്മള് കുംഭാരൻ എന്ന് പറയും, അല്ലെങ്കിൽ കുശവൻ എന്ന് പറയും. അതായത് മണ്ണുകൊണ്ട് പാത്രമുണ്ടാക്കി ഇങ്ങനെ കച്ചവടം നടത്തുന്ന ആ ഒരു വിഭാഗത്തിനാണ് നമ്മള് കുംഹാർ എന്ന് ഹിന്ദിയിൽ പറയുക. അപ്പൊ ഇവിടെ നമുക്ക് ആ ജംഗ്ഷനില് ആരെയും കൂടി കാണാണ്ട്, പാത്രം ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ നടന്ന് നടന്ന് കച്ചവടത്തിനായിട്ട് നടന്നു പോകുന്ന കുംഭാരന്മാരെയും നമുക്ക് അവിടെ കാണാനുണ്ട്. ഇസി ദൃശ്യക്കെ ബീച്ചെ, ഇപ്പൊ ഇത്ര നേരം ഞാൻ പറഞ്ഞ ഈ കാഴ്ചകൾക്ക് കാഴ്ചകളുടെ ഇടയിൽ കൂടെ ഇസി ദൃശ്യക്കെ ബീച്ചെ ഗുസർത്തെ ഹുയേ, ഗുസർത്തെ ഹുയേ എന്ന് പറഞ്ഞാൽ കടന്നു പോകുന്ന, ഈ ദൃശ്യങ്ങൾക്കിടയിൽ കൂടെ ഇങ്ങനെ കടന്നു പോകുന്ന ആരായിരിക്കും? ദോ സ്കൂളി ബച്ചേ, ഈ ദൃശ്യങ്ങൾക്കിടയിൽ കൂടെ കടന്നു പോകുന്ന രണ്ട് സ്കൂൾ കുട്ടികൾ. ബേല ഔർ സാഹിൽ, ഈ രണ്ട് കുട്ടികൾ ഇത്രയും നേരം പറഞ്ഞ ഈ ഫുലേര ജംഗ്ഷന്റെ ഈ കാഴ്ചകൾക്കിടയിൽ കൂടെ ഇങ്ങനെ നടന്നു പോവാണ്. ഉന്തിനോം, ആ ദിവസത്തിൽ പെൻമേം, ആ ദിവസത്തില് അവരുടെ പേനകളിൽ പാഞ്ച് പൈസേമേം, അഞ്ച് പൈസക്ക് നീലി സ്യാഹി. സ്യാഹി എന്ന് പറഞ്ഞാൽ മഷി എന്ന് ഞാൻ ആദ്യം പറഞ്ഞല്ലോ. അപ്പൊ നീലി സ്യാഹി എന്ന് പറഞ്ഞാൽ നീല മഷി ബരീ ജാതി നടക്കാനുണ്ടായിരുന്നു അവർക്ക്. സ്റ്റേഷനറിക്ക് ദൂക്കാൻ വാലേ, സ്റ്റേഷനറി കടക്കാരന്റെ അടുത്തുനിന്ന് ഡ്രോപ്പേഴ്സേ പെൻമേം സ്യാഹി പടുത്തേ, അങ്ങനെ സ്റ്റേഷനറി കടക്കാരന്റെ അടുത്ത് പോയിട്ട് ഇങ്ങനെ ആ ഡ്രോപ്പർ എന്ന് പറഞ്ഞ സാധനം ഉപയോഗിച്ചിട്ട് ആണ് പേനയിൽ ഇങ്ങനെ മഷി നിറച്ചിരുന്നത്. ഇത് ഈ
ഈ പാഠവുമായി ബന്ധപ്പെട്ട വളരെ ഒരു എന്താണ് പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് ഈ ഭാഗത്തുനിന്നൊക്കെ പരീക്ഷയ്ക്ക് ചിലപ്പോൾ ചോദിക്കാൻ സാധ്യതയുള്ള പലവിധത്തിലുള്ള ചോദ്യങ്ങൾ ഉണ്ടാവും നമ്മൾ കഴിഞ്ഞ വർഷം നിങ്ങൾ ഒമ്പതാം ക്ലാസ്സിൽ പഠിച്ച പട്ടകത പോലുള്ള കാര്യങ്ങൾ ഈ ഭാഗത്തുനിന്ന് ഉണ്ടാവും ഇനി വരാൻ പോകുന്നത് എന്താണ് സംഭാഷണങ്ങളാണ് ഇതൊക്കെ ഈ പാഠവുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാൻ ഉള്ളതാണ് അങ്ങനെ നമ്മുടെ സാഹിലും പേരയും മഷി നിറയ്ക്കാനായിട്ട് ആ സ്റ്റേഷനറി കടക്കാരന്റെ അടുത്തങ്ങോട്ട് എത്തി പെൻമേം കുച്ച് സ്യാഹി ബച്ചീതി ആ അവരുടെ പേനയില് കുറച്ച് മഷി ബാക്കി ഉണ്ടായിരുന്നു ഉസേ സാഹിലിനെ സമീൻ പർ ചിടത്തിയ കുറച്ച് മഷി ബാക്കി ഉണ്ടായിരുന്നത് സാഹില് എന്ത് ചെയ്തു അത് മണ്ണിൽ ഒഴിച്ചു കളഞ്ഞു ചിടത്തിയ എന്ന് പറഞ്ഞ അർത്ഥം എന്താണ് അതിങ്ങനെ ഒഴിച്ചു കളഞ്ഞു നയി സ്യാഹി ബർവാനെ കേരി പുതിയ മഷി നിറയ്ക്കാൻ വേണ്ടി ദോനം ദൂക്കാൻ പർ പകുഞ്ചെ പുതിയ മഷി നിറയ്ക്കാൻ വേണ്ടിയിട്ട് അവർ കടയിലേക്ക് അങ്ങോട്ട് എത്തി കുറച്ച് മഷി ബാക്കി ഉണ്ടായിരുന്നു അത് കളഞ്ഞിട്ട് ഫ്രഷായിട്ട് പുതിയ മഷി നിറയ്ക്കാൻ വേണ്ടിയിട്ട് അവർ ആ സ്റ്റേഷനറി കടയിൽ എത്തി ഏക് പെൻ സ്യാഹി ബർദോ ഒരു പേനയില് മഷി നിറച്ച് തരൂ സാഹിൽ സേ പഹരേഹി സാഹിലിനേക്കാൾ മുമ്പ് ബേല ചാടി കയറി പറഞ്ഞു ഒരു പേനയില് മഷി നിറച്ച് തരൂ എന്ന് പറഞ്ഞു ബേലാനെ ദൂക്കാൻ വാലേ സേ കഹ അങ്ങനെ ബേല അത് കടക്കാരനോട് പറഞ്ഞു അതിനുശേഷം കടക്കാരൻ പറഞ്ഞു ബേട്ട ബേട്ട എന്ന് പറഞ്ഞ അർത്ഥം എന്താണ് മോനെ എന്നാണ് അല്ലെങ്കിൽ മകനെ എന്നാണ് ഹിന്ദിയിലെ എങ്കിലും ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്താണ് മക്കളെ സ്യാഹിക്ക് ബോത്തൽ അതായത് മഷിക്കുപ്പി അബീബി കാലി ഹോഗൈ അയ്യോ മഷിക്കുപ്പി ഇപ്പൊ കാലിയായല്ലോ ഇനി മഷി തീരില്ലല്ലോ അപ്പോ കൽഹി മിൽപായകി ഇനിയിപ്പൊ എന്താ ചെയ്യാൻ നാളെ മഷി കിട്ടാൻ സാധ്യത ഉള്ളൂ എന്ന് പറഞ്ഞു കടക്കാരൻ വളരെ വ്യസനത്തോടു കൂടിയിട്ട് അത് പറഞ്ഞു ലേക്കിൻ ഇസ്നെ തോ പെൻമേൻ ജോ സിയാഹി ദി ഉസേ ബി ജമീൻ പർ ചിടക് ദിയ ബേല ബോലി ബേല പറഞ്ഞു എന്ത് അയ്യോ അപ്പൊ ഞങ്ങളുടെ കയ്യിൽ കുറച്ച് മഷി എന്താണ് ബാക്കി ഉണ്ടായിരുന്നു ആ കുറച്ച് മഷി ബാക്കിയുള്ളത് സാഹില് എന്താണ് മണ്ണിൽ ഒഴിച്ച് കളഞ്ഞുവല്ലോ ഇനിയിപ്പ എന്താ ചെയ്യുക പുതിയ മഷി എന്താണ് ഇല്ല ഇനിയിപ്പ എന്താ ചെയ്യുക എന്നുള്ള ഒരു ആ ഒരു ഭാവത്തോട് കൂടിയിട്ട് ബേല പറഞ്ഞു അപ്പൊ കടക്കാരൻ ഒരു സംഭാഷണം നടത്തി ആ സംഭാഷണം എന്ന് പറഞ്ഞാൽ അത് വളരെ പഴയ കാലത്ത് പ്രയോഗിച്ചിരുന്ന ഒരു ചൊല്ലാണ് നമ്മുടെ നാട്ടുപുറങ്ങളിലും അല്ലെങ്കിൽ എല്ലാവർക്കും അറിയാവുന്ന പഴയ തലമുറയിൽപ്പെട്ടവർക്ക് അറിയാവുന്ന ഒരു ചൊല്ലാണ് കടക്കാരൻ ഇവരോട് പറഞ്ഞത് എന്തിനെ ആസ്പദമാക്കിയിട്ടാണ് കടക്കാരൻ ഇത് പറഞ്ഞാൽ ആ സാഹില് ആ പേനയിൽ ഉണ്ടായിരുന്ന കുറച്ച് മഷി ഒഴിച്ചു കളഞ്ഞല്ലോ അതിനായിട്ട് അപ്പൊ കടക്കാരൻ എന്താ പറഞ്ഞു നോക്കാം ബാദൽ കോ ദേഖ് കർ ഗഡൈ കോ നഹി ദുലാനാ ചാഹിയേ ബാദൽ കോ ദേഖ് കർ ബാദൽ എന്ന് പറഞ്ഞ നേരത്തെ പറഞ്ഞു അത് മേഘം എന്നുള്ളത് അപ്പൊ ഇവിടെ അർത്ഥം എന്താണ് മഴക്കോള് അല്ലെങ്കിൽ മഴക്കാർ മഴക്കോള് കണ്ട് ഗഡൈ കോ നഹി ദുലാനാ ചാഹിയേ കുടം കമിഴ്ത്തരുത് മഴക്കോള് കാണുമ്പോഴേക്കും കുടം കമിഴ്ത്തരുത് ദൂക്കാൻ വാലേ പയ്യനെ കഹ ആ കടക്കാരൻ പറഞ്ഞു എന്ത് മഴക്കോള് കാണുമ്പോഴേക്കും കുടം കമിഴ്ത്തരുത് ഈ ചൊല്ലിന്റെ ഉദ്ദേശം എന്താ വെച്ചാൽ ഒന്നിലേക്കും നമ്മൾ എടുത്തു ചാടരുത് എന്നാണ് ആ ഒരു ചൊല്ലിന്റെ അർത്ഥം ഇപ്പോ പണ്ട് കാലത്ത് കേട്ടിരിക്കുന്ന ഒരു കഥയാണ് വളരെ എന്താണ് മഴ പെയ്യുമ്പോൾ പണ്ട് ആൾക്കാർ കുടം ഇങ്ങനെ മുറ്റത്ത് വയ്ക്കും നല്ല വെള്ളം കിട്ടാൻ വേണ്ടിയിട്ട് അപ്പോ ഒരിക്കൽ എന്താ ഉണ്ടായെച്ചാൽ ഒരാള് കുടത്തില് കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു ആ സമയത്താണ് എന്ത് കണ്ടത് നല്ല മഴക്കാർ ഇങ്ങനെ കണ്ടത് അപ്പൊ ഇപ്പൊ മഴ പെയ്യും ഇപ്പൊ മഴ പെയ്യും എന്നുള്ള തോന്നിയപ്പോ ഇയാൾ എന്ത് ചെയ്തു കുടത്തിലുണ്ടായിരുന്ന കുറച്ച് വെള്ളം ഒഴിച്ച് അത് കളഞ്ഞു എന്നിട്ട് പുതിയ വെള്ളം പിടിക്കാനായിട്ട് അവിടെ മുറ്റത്ത് ഇങ്ങനെ വച്ചു എന്താ സംഭവിച്ചേ മഴക്കാർ മാത്രമേ ഉണ്ടായുള്ളൂ അന്ന് മഴ പെയ്തില്ല നമ്മൾക്കും അങ്ങനത്തെ അനുഭവങ്ങൾ പലതും ഉണ്ട് നമ്മൾ ഇപ്പൊ മഴ പെയ്യും ഇപ്പൊ മഴ പെയ്യും എന്ന് വിചാരിച്ചിരിക്കുന്ന ആ സന്ദർഭത്തില് മഴ പെയ്യാതെ പോയ സാഹചര്യങ്ങളൊക്കെ നല്ലോണം ഉണ്ടായിട്ടുണ്ട് അപ്പോഴാണ് എന്താണ് ഈ ചൊല്ലിന്റെ പ്രസക്തി അതാണ് അതായത് എന്താണ് ഒരു കാര്യത്തിലേക്ക് നമ്മൾ എടുത്തു ചാടരുത് ഏതൊരു കാര്യം ചെയ്യുമ്പോഴും നല്ലവണ്ണം എന്താണ് ആലോചിച്ച് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ ഇപ്പൊ സാഹില് അവിടെ ചെയ്യേണ്ടിയിരുന്ന എന്താണ് കടയിൽ പോയിട്ട് ചോദിക്കണമായിരുന്നു അവിടെ മഷി ഉണ്ടോ എന്ന് മഷി ഉണ്ട് എന്നുണ്ടെങ്കിൽ മാത്രമേ തൻ്റെയിൽ ബാക്കിയുള്ള കുറച്ച് എന്താണ് ആ മഷിയിൽ ഒഴിച്ച് കളഞ്ഞ് പുതിയത് നിറയ്ക്കാൻ പാടുള്ളൂ ഇപ്പൊ എന്താണ്ടായേ അതുമില്ല ഇതുമില്ല എന്നുള്ളൊരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ ആയി
അവർ പൂച്ച ദുക്കാൻ വാലേ പയ്യനെ കഹ അവർ പൂച്ച അങ്ങനെ കടക്കാരൻ അങ്ങനെ പറഞ്ഞതിനു ശേഷം ഇവരോട് ചോദിച്ചു എന്ത് കോൺ സി മേൻ പഠത്തേ ഹോ നിങ്ങൾ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത് പാഞ്ചവി മേൻ അഞ്ചാം ക്ലാസ്സിൽ സാഹിൽ നെ ഐസേ ബുരേ മൻ സേ ബതായ സാഹിൽ ഒരു പൊട്ട മനസ്സോട് കൂടിയിട്ടാണ് പറഞ്ഞത് ഞങ്ങൾ അഞ്ചാം ക്ലാസ്സിൽ എന്ന് കാരണം സാഹിലിനെ സംബന്ധിച്ചോളം അവിടെ സങ്കടവും ദേഷ്യവും ഒക്കെ ഒരുമിച്ച് വന്നു നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് എന്താ സങ്കടം വെച്ചാൽ എന്താണ് പേനയിൽ മഷയില്ല ഇനി പേരിടാൻ യാതൊരു വിധത്തിലുള്ള പാകവും ഇല്ല ദേഷ്യം എന്താണ് ആ കടക്കാരൻ പറഞ്ഞ ഡയലോഗ് കടക്കാരൻ കളിയാക്കുന്ന രീതിയിലുള്ള ഒരു ഡയലോഗ് പ്രകടിപ്പിച്ചപ്പോൾ എന്താണ് സാഹിലിനത് ഭയങ്കര ദേഷ്യം അപ്പൊ ദേഷ്യവും സങ്കടവും കൂടി ഒരുമിച്ച് നിൽക്കുന്ന അവസ്ഥയിലാണ് കടക്കാരൻ ഏത് ക്ലാസ്സിലാണ് പഠിക്കണത് ചോദിച്ചപ്പോൾ അഞ്ചാം ക്ലാസ്സിൽ എന്ന് ജയ്സേ പാഞ്ചുവിമേം പഠന പാപ ഹോ സാഹിൽ അങ്ങനെ പറയണ കേട്ടാ തോന്നും അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നത് ഒരു മഹാപാപം പോലെയാണ് ആ ഒരു പ്രത്യേക തരം ഒരു അവജ്ഞയോട് കൂടിയിട്ടാണ് അത് പറഞ്ഞത് ഇപ്പൊ നമുക്കറിയാം ഇന്നത്തെ കാലത്തൊക്കെ പലരും പല കുട്ടികളും എന്താണ് വീട്ടിലൊക്കെ നല്ല ഇൻട്രസ്റ്റ് ഉള്ള പരിപാടികൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോ വീട്ടുകാർ വന്നിട്ട് പറയും കടയിൽ നിന്ന് സാധനം വാങ്ങിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പണി പറഞ്ഞാൽ എന്താണ് പോവാൻ ചിലപ്പോ താല്പര്യം ഉണ്ടാവില്ല വീട്ടുകാർ ഒരു മൂന്നും നാലും തവണയൊക്കെ ആവർത്തിക്കുമ്പോ കുട്ടികൾ പറയാറുണ്ട് ആ ഞാൻ പോവാന്ന് പറഞ്ഞില്ലേ ഇതൊരു അവജ്ഞയോട് കൂടിയിട്ടുള്ള ഒരു ഡയലോഗാണ് അതേ അവജ്ഞയോട് കൂടിയിട്ടാണ് ഇവിടെ സാഹിൽ കടക്കാരനോട് ഇങ്ങനെ പറഞ്ഞത് അപ്പൊ കടക്കാരൻ ചോദിച്ചു ദോനോ രണ്ടുപേരും അഞ്ചാം ക്ലാസ്സിൽ തന്നെയാണോ പഠിക്കണേ ദൂക്കാൻ വാലെ പയ്യനെ കാ കടക്കാരൻ ചോദിച്ചു രണ്ടുപേരും അഞ്ചാം ക്ലാസ്സിൽ തന്നെയാണോ പഠിക്കുന്നത് ഹാം ദോനോ അതെ രണ്ടുപേരും ഓർ ഹാം ദോനോ കാ സെക്ഷൻ ബി ഏക് ഹി ഹേ ഏ മാത്രമല്ല ഞങ്ങള് രണ്ടുപേരും ഒരുമിച്ചാണ് പഠിക്കുന്നത് ഒരേ സെക്ഷൻ ഇവിടെ സെക്ഷൻ എന്ന് ഉദ്ദേശിച്ചത് ഡിവിഷൻ എ എന്ന് പറഞ്ഞ ഡിവിഷനിലാണ് അഞ്ചാം ക്ലാസ് എ എന്ന് പറഞ്ഞ ഡിവിഷനിലാണ് ഞങ്ങൾ പഠിക്കുന്നത് ബേരാനെ ഐ സേ ഗുഷ് ഹോക്കർ ബത്തായ വളരെ സന്തോഷത്തോട് കൂടിയിട്ടാണ് ബേല ഈ മറുപടി പറഞ്ഞത് ജയ്സേ യഹ് കോയി ബഹുത് ബഡി ബാത് ഹോ ഇതെന്തോ ഒരു വലിയൊരു കാര്യം ഈ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നത് ഒരു വലിയ കാര്യം ഞങ്ങൾ ഒരുമിച്ചാണ് പഠിക്കുന്നത് എന്നുള്ള ഒരു വലിയ കാര്യം എന്ന മട്ടിലാണ് ബേലയുടെ മറുപടി ഉണ്ടായത് സാഹിലിന്റെ ആണെങ്കിലോ ഒരുതരം അവജ്ഞയോട് കൂടിയിട്ടുള്ള മറുപടിയാണ് അവിടെ ഉണ്ടായത് ക്ലാസ് മേൻ ആ ക്ലാസ്സിൽ ദോനം പാസ് പാസ് ബൈത്തേതേ ആ അഞ്ചാം ക്ലാസ് എ എന്ന് പറഞ്ഞ ഡിവിഷനിൽ സാഹിലും ബേലയും അടുത്തടുത്താണ് ഇരുന്നിരുന്നത് കോപ്പി മേം കാം കർത്തേത്തോ ദോനോം കോപ്പി മേം കാം കർത്തേതേ ഇപ്പൊ പുതിയൊരു വാക്ക് ഇവിടെ പഠിച്ചു ഹിന്ദിയിൽ കോപ്പി ഇംഗ്ലീഷിലൊക്കെ നമ്മൾ കോപ്പി എന്ന് പറഞ്ഞ വാക്കുകൾ കേട്ടിട്ടുണ്ട് ഹിന്ദിയിൽ കോപ്പി എന്ന് പറഞ്ഞാൽ അർത്ഥം നോട്ട് അപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്ന ആ വരിയുടെ അർത്ഥം എന്താ വെച്ചാൽ നോട്ട് എഴുതുമ്പോൾ രണ്ടുപേരും ഒരേ പോലെയാണ് നോട്ട് എഴുതുക കിതാബ് പഠത്തേത്തോ ഇനി പുസ്തകം വായിക്കുകയാണെങ്കിലോ ദോനോം കിതാബ് പഠത്തേ അവര് രണ്ടുപേരും ഒരുമിച്ചാണ് പുസ്തകം വായിക്കുക ബൾക്കി പാഡ് ബി ഏക് ഹി പഠത്തേ മാത്രല്ല സാഹിലും ബേലയും തമ്മിലുള്ള ഒരു മനപ്പൊരുത്തത്തെ കുറിച്ചാണ് ഇവിടെ സംസാരിക്കുന്നത് സാഹിൽ പഠിക്കുന്ന പാഠം തന്നെയാണ് ബേലയും പഠിക്കുക ബേല എഴുതുന്ന നോട്ട് തന്നെയാണ് സാഹിലും എഴുതുക എല്ലാ കാര്യങ്ങളും അവര് ഒരേപോലെ അവനെ ഒരുമിച്ച് ഇരുന്നിട്ടാണ് ചെയ്യുന്നത് സാഹിൽ ചമക് ഉടി സൻ സത്താവൻ മേം വഖ് തൽവാർ പുരാനീതി പഠിത്തോ ഇപ്പോ ഞാൻ പറഞ്ഞത് ഒരു പാഠത്തിന്റെ പേരാണ് ചമക് ഉടി സൻ സത്താവൻ മേം വഖ് തൽവാർ പുരാനീതി ഇതൊരു പാഠത്തിന്റെ പേരാണ് ആ പാഠമാണ് സാഹിൽ പഠിക്കുന്നത് എങ്കിൽ ബേലാബി ബേലയും ചമക് ഉടി സൻ സത്താവൻ മേം വഹ് തൽവാർ പുരാനീതി പഠിത്തീതി അതായത് സാഹിൽ പഠിക്കുന്ന അതേ പാഠം തന്നെയായിരിക്കും ബേലയും പഠിക്കുക അതേപോലെ തന്നെ സാഹിൽ എഴുതുന്ന നോട്ട് തന്നെയായിരിക്കും ബേലയും എഴുതുക ഒക്കെ അവർ ഒരുമിച്ച് ഒരേ പോലെയാണ് ചെയ്തിരുന്നത് ക്ലാസ്സിന്റെ അടുത്ത് അടുത്താണ് ഇരുന്നിരുന്നത് അതിനിടയില് ബേല കഹത്തി ബേല പറയാണ് ബഹൻജി പാനി പീനെ ചലി ജാവും ബേല പറയാണ് അവിടെ ഇരിക്കുന്ന ആ ക്ലാസ്സിലുള്ള ആ ഇൻവിജിലേറ്റർ അല്ലെങ്കിൽ സ്റ്റാഫ് എന്ത് വേണമെങ്കിൽ പറയാം ടീച്ചറോട് പറയാണ് ഒന്ന് വെള്ളം കുടിക്കാൻ പൊക്കോട്ടെ എന്ന് പറയാണ് അപ്പോ സാഹിൽ ബി കഹത്ത അപ്പൊ സാഹിലും പറയും എന്താണ് ബഹൻജി പാനി പീനെ ചലി ജാവും എന്നാ ഞാനും വെള്ളം കുടിക്കാൻ പൊക്കോട്ടെ എന്ന് ബേലയ്ക്ക് വെള്ളം കുടിക്കാൻ ദാഹിച്ചാൽ സാഹിലിനും വെള്ളം കുടിക്കാൻ ദാഹിക്കും സാഹിലിന് വെള്ളം കുടിക്കാൻ ദാഹിച്ചാൽ ബേലയ്ക്കും ദാഹിക്കും ഇതേപോലെയാണ് അത്രയും
നല്ലൊരു മനപ്പൊരുത്തത്തോട് കൂടിയിട്ടാണ് സാഗിലും ബേലയും ആ ക്ലാസ്സിൽ ഇരിക്കുന്നത്. നമ്മൾ പറഞ്ഞു അവർ അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, ഒരേ ഡിവിഷനിൽ അടുത്തടുത്തിരുന്നാണ് പഠിക്കുന്നത്. അങ്ങനെ കാര്യങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ സ്കൂളിലെ ഒരു മാഷെക്കുറിച്ചാണ് ഇനി പ്രതിപാദിക്കാൻ പോകുന്നത്. गणित के मार्साब सुरेंद्र जी का पीरियड गेल खंडे के बाद आता था. गणित के मार्साब गणित अर्थम मैथ्स कणके मार्साब नाम कटोर वाकान मार्साब मार्साब अर्थम अध्यापक टीचर इन मलयाल माष माष पद प्रयोग पंडा आलका ഇപ്പോഴുള്ള കുട്ടികളെ നടത്താറുണ്ട്. ഇനി വരാൻ പോകുന്ന തലമുറയും ഒക്കെ അങ്ങനെ മാഷ് എന്നുള്ള പ്രയോഗം ഉണ്ടാവും. പക്ഷെ വാസ്തവത്തിൽ മാഷ് എന്നുള്ള ഒരു വാക്കില്ല. മാസ്റ്റർ എന്ന് വന്നിരുന്ന ഇംഗ്ലീഷ് വാക്കിനെ മാഷ മാഷ് എന്ന ആൾക്കാർ പറയുന്നതാണ്. ശരിക്കും എന്താണ് ടീച്ചർ അല്ലെങ്കിൽ അധ്യാപകൻ എന്നുള്ള രീതിയിലാണ് പ്രയോഗിക്കുക. അപ്പൊ മാർസാബ് എന്ന് പറയുന്ന അധ്യാപകൻ കണക്കിന്റെ അധ്യാപകനായിട്ടുള്ള സുരേന്ദർ ജി കാ പീരിയഡ്. സുരേന്ദർ എന്ന് പറഞ്ഞ മാഷ് മലയാളത്തിലാണെങ്കിൽ സുരേന്ദ്രൻ എന്നാണ് പറയുക. മലയാളത്തിൽ പറയുന്ന സുരേന്ദ്രനെ നമ്മൾ ഹിന്ദിയിൽ പറയുമ്പോൾ സുരേന്ദ്രൻ എന്നാണ് പറയുക. കണക്കിന്റെ അധ്യാപകനായിട്ടുള്ള സുരേന്ദ്രൻ മാഷിന്റെ പീരീഡ് ഗേൽഖണ്ഡി കെ ബാദ് ആതാ താ. ഗേൽഖണ്ഡി എന്താണ് ഗേൽഖണ്ഡി എന്ന് പറഞ്ഞാൽ അർത്ഥം ഇന്റർവെൽ. കണക്ക് മാഷിന്റെ പീരീഡ് ഇന്റർവെല്ലിന് ശേഷമാണ് വന്നിരുന്നത്. ബച്ചേ ഉൻസേ കാംതേ കാംബന കാമ്പന എന്ന് പറഞ്ഞ അർത്ഥം വിറയ്ക്കുക. കുട്ടികളെ അദ്ദേഹത്തെ കാണുമ്പോഴേക്കും ഇങ്ങനെ വിറയ്ക്കും കിടന്നിട്ട് അത്ര പേടിയായിരുന്നു. അവർ കൂടാതെ ഗേൽഖണ്ഡി ബന്ദ് ഹോനേസേ ആ ഇന്റർവെല്ല് അവസാനിക്കുന്നതിന് മുമ്പ് ദോ മിനിറ്റ് പകരെ ആ ഇന്റർവെൽ അവസാനിക്കുന്നതിന് അറ്റ്ലീസ്റ്റ് രണ്ട് മിനിറ്റ് മുമ്പെങ്കിലും അപ്നി അപ്നി ജഗവും പർ ആകർ ബൈറ്റ് ജാതേ. കുട്ടികൾ എന്താണ് ആ ഇന്റർവെല്ല് അവസാനിക്കുന്നതിന് രണ്ട് മിനിറ്റ് മുമ്പെങ്കിലും ക്ലാസ്സിൽ വന്ന് തങ്ങളുടെ സീറ്റിൽ വന്ന് ഇരിക്കും. ഉച്ചയ്ക്ക് ഇന്റർവെൽ എന്ന് പറയുമ്പോൾ കൂടുതൽ നേരം എന്താണ് പ്രധാനമായിട്ടും കിട്ടുമല്ലോ. അപ്പോ ആ ഇന്റർവെല്ലിൽ കളിക്കാൻ കുട്ടികൾ പോയി കഴിഞ്ഞാൽ അതിനുശേഷം വരുന്ന മാത്സ് പീരീഡാണ് രണ്ട് മിനിറ്റ് മുമ്പെങ്കിലും ക്ലാസ്സിൽ വന്ന് തങ്ങളുടെ സീറ്റിൽ ഉണ്ടായിരിക്കും. അത്രയും പേടിയാണ് ആ അധ്യാപകനെ. സുരേന്ദർ ജി മാർസാ ഇസി പീരീഡ് മേൻ കോപ്പി ജാന്തേ. ജാഞ്ചന ഇപ്പൊ നമ്മൾ കേൾക്കുന്ന പുതിയൊരു വാക്കാണ് ജാഞ്ചന എന്ന് പറഞ്ഞ അർത്ഥം പരിശോധിക്കുക. സുരേന്ദ്രൻ മാഷ് ആ പീരീഡിൽ അവരുടെ നോട്ടും ഹോംവർക്കുകളും ഒക്കെ നന്നായിട്ട് ഇങ്ങനെ പരിശോധിക്കും. സരാസി ഗൽത്തി പർ സരാസി എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ഒരല്പം ഒരു ചെറിയൊരു തെറ്റ് വന്നാൽ പോലും ബച്ചോങ്കോ ഇതർ ഉദർ ഫേക്ക് ദേ. ചെറിയൊരു തെറ്റിന് പോലും അദ്ദേഹം എന്താ ചെയ്യാ കുട്ടികളെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഉന്തും എറിയും. മാത്രമല്ല യാ ചെപ്പൻ മാറിനെ ലക്തേ നല്ല അടിയാണ് അടിക്കുക. ചെറിയൊരു തെറ്റിന് പോലും കുട്ടികളെ നല്ല അടി അടിക്കും. ഉൻകാ ഹാത്ത് ചലനാ ശുരു ഹോട്ടാത്തോ അദ്ദേഹത്തിന്റെ കൈ അങ്ങോട്ട് പണിഷ്മെന്റിന് വേണ്ടിയിട്ട് പൊങ്ങിയാൽ എന്താ ഉണ്ടാവുക രുക്ന ഭൂൽ ജാത്താതാ അത് നിർത്താൻ പോലും അദ്ദേഹം മറക്കും. മാത്ര ദേഷ്യക്കാരനായിരുന്നു. അടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ യാതൊരു കൺട്രോൾ ഇല്ലാത്ത വിധത്തിലാണ് അടിക്കുക അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പണിഷ്മെന്റ് ചെയ്യുക. ഇത് ഒരു എന്താണ് പുതിയൊരു കാര്യമൊന്നല്ല. ഇപ്പൊ നമ്മളൊക്കെ എന്താണ് പണ്ട് സ്കൂളിൽ പഠിക്കുന്ന കാലങ്ങളിലൊക്കെ എന്താണ് പ്രധാനമായിട്ടും എല്ലാവർക്കും പേടി കണക്കിന്റെ അധ്യാപകനാണ്. ഇപ്പോ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ പൊതുവെ അങ്ങനെയാണ് കാണപ്പെടുക. ആരോട് ചോദിച്ചാലും കണക്ക് മാഷ അല്ലെങ്കിൽ കണക്ക് ടീച്ചറെയാണ് പേടി. മലയാളം ടീച്ചർമാരെ ഒക്കെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. കാരണം മലയാളം ടീച്ചർമാരെ അവരുടെ പേരുകളിൽ ധാരാളം കഥകളും കവിതകളൊക്കെ പറഞ്ഞുതരും. പക്ഷെ കണക്ക് മാഷ്മാരെന്ന് പറഞ്ഞാൽ എപ്പോഴും ഭയങ്കര സ്ട്രിക്റ്റ് ആയിരിക്കും. അങ്ങനെ വളരെ ഗൗരവമായിട്ട് നല്ല പണിഷ്മെന്റോട് കൂടിയിട്ട് പഠിപ്പിച്ചാൽ മാത്രമേ കണക്ക് കുട്ടികൾക്ക് പഠിയുള്ളൊരു ധാരണ പണ്ടത്തെ അധ്യാപകർക്കുണ്ടായിരുന്നു. പിന്നെ അധ്യാപക പ്രവൃത്തിയിൽ വരുന്ന എല്ലാവർക്കും ഈ ധാരണ ഉണ്ട്. കുട്ടികൾക്കും ഉണ്ട്, രക്ഷിതാക്കൾക്കും ഒക്കെ അങ്ങനെ ഒരു ധാരണയുണ്ട്. കണക്ക് അത്രയും സ്ട്രിക്റ്റ് ആയിട്ട് തന്നെ പഠിക്കണം എന്നുള്ളത് അതേ കാര്യമാണ് ഇവിടെയും അനുവർത്തിച്ച് കണ്ടത്. ഇവിടുത്തെ ഇവരുടെ സാഹിലിന്റെയും മേലയുടെ സ്കൂളിലെ ഗണിത അധ്യാപകനായിട്ടുള്ള സുരേന്ദ്രൻ മാഷ് എന്താണ് അത്ര സ്ട്രിക്റ്റ് ആയിരുന്നു, അത്ര ദേഷ്യക്കാരനായിരുന്നു. പണിഷ്മെന്റ് ചെയ്യാൻ തുടങ്ങിയ ഒരിക്കലും നിർത്തില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു ആൾക്ക്. ഒരു ദിവസം സുരേന്ദ്രൻ ജി മാർസാബിനെ ബേലാക്കെ ബാലോമേൻ പഞ്ചാ ഫംസായ. ഒരു ദിവസം ഈ സുരേന്ദ്രൻ മാഷ് എന്താ ചെയ്തെന്നറിയോ?
നമ്മുടെ ബേരയുടെ തലമുടി അങ്ങോട്ട് പിടിച്ചിട്ട് ഇങ്ങട വലിച്ചു पर शायद जिस गलती को पाकर वे उसके बाल पकड़कर फेंकने वाले थे എന്ത് തെറ്റിനാണോ ആ സുരേന്ദ്രൻ മാഷ് ബേരയുടെ തലമുടി പിടിച്ച് വലിച്ചിടാക്കിയത് വഹ് ഗൽതി ദീന കീത അത് തെറ്റായിരുന്നില്ല എന്തോ ഒരു തെറ്റിദ്ധാരണയുടെ പുറത്താണ് നമ്മുടെ കണക്ക് മാഷായിട്ടുള്ള സുരേന്ദ്രൻ മാഷ് ബേരയുടെ തലമുടി പിടിച്ച് വലിക്കലും അടിക്കലൊക്കെ ഉണ്ടായത് ഉനോനെ ബേരാ കോ ചോർ ദിയ അദ്ദേഹം എന്നിട്ട് ബേല അങ്ങോട്ട് വിട്ടു എന്താണ് ബേലടെ തലയിൽ അങ്ങോട്ട് പിടിച്ച് അങ്ങോട്ട് വിട്ടു ബേരാക്കേ ഭയഭീത് ചേഖരേക്കോ ദേക്ക ബേലയുടെ ഭയഭീത് ആ പേടി പുരണ്ട ചേഖരേ ചേഖരേ എന്ന് പറഞ്ഞ അർത്ഥം മുഖം ബേലയുടെ ആ പേടി പുരണ്ട ആ മുഖം കണ്ടിട്ട് സാഹിൽ ബുലിതര ഡർഗയാത സാഹിലും പേടിച്ച് വറച്ചു പോയി അത്രയും ഭയപ്പെട്ടിരിക്കുന്ന അവസ്ഥയിലായി ആ ക്ലാസ്സിലെ കുട്ടികൾ മുഴുവനും പ്രത്യേകിച്ച് ബേലയുടെ മുഖവും ആ കണ്ടപ്പോൾ സാഹിലിന് ഒന്നും കൂടി എന്തായി പേടിയായി उसने देखा कि साहिल ने बेले तने नोकी ओंडी लिखिबो എന്താണ് बेला के पाव बेलेടെ കാലുകൾ പാവ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം കാല് അബിബി കാം രഹേ ബേലേടെ കാലിങ്ങനെ വിറച്ചുകൊണ്ടിരിക്കുന്നു ജൈസേ വ ഗടേ ഗടേ അബി ഗിർ ജായേഗി സാഹിലിന് തോന്നി അവൾ ഇപ്പോ അവിടെ താഴെ വീഴും കാല് അത്രയും കിടന്ന് ഇങ്ങനെ വിറച്ചുകൊണ്ടിരിക്കുക വിറച്ച് വിറച്ച് ഇപ്പൊ തന്നെ താഴെ വീഴും सुरेंद्र जी मार्क्स साहब ने सुरेंद्र मास्टर कॉपी को उसके बैठने की जगह पर फेंकते हुए कहा सुरेंद्र मास्टर എന്താ ചെയ്തെ ബേലയുടെ ആ നോട്ട്ബുക്ക് ബേല ഇരിക്കുന്ന സീറ്റിലേക്ക് അങ്ങട് ഒരൊറ്റ വലിച്ചെറിഞ്ഞിട്ട് പറഞ്ഞു ബൈറ്റ് अपनी जगह पर പോയിരിക്കവിടെ അത്രയും ആ ഒരു ഉച്ചത്തിൽ അത്രയും ഷൗട്ട് ചെയ്തുകൊണ്ടാണ് അത്രയും ദേഷ്യം ഉൾക്കൊണ്ടുകൊണ്ടാണ് സുരേന്ദ്രൻ മാഷ് ബേലയോട് തന്റെ സീറ്റിൽ ഇരിക്കാൻ പറഞ്ഞു ബേലാ കാ മൻ ബഹുത് ഗരാബ് ഹോ ഗയാ ഇത്രയും നേരം അവിടെ നടന്ന ആ സീനുകളൊക്കെ ബേലയുടെ മനസ്സിനെ നല്ലോണം അങ്ങോട്ട് ബാധിച്ചു ബേലയ്ക്ക് ആകെ മനസ്സിന് വിഷമമായി ബേലയുടെ മനസ്സ് നാശമായി ആകെ എന്താണ് നാടൻ ഭാഷയിൽ പറയാൻ ഇന്നത്തെ നാടൻ ഭാഷയിൽ പറയാനെങ്കിൽ എന്താണ് ആള് കയ്യിന്ന് പോയി അങ്ങനത്തെ ഒരു അവസ്ഥയിലായി മാർസാബ് ചാഹേ മുജേ പീട്ടിലേത്തെ बेले എന്താ വിചാരിച്ചത് മാഷ് വേണങ്ങ എന്നെ അടിച്ചോട്ടെ എനിക്ക് എന്ത് ശിക്ഷയും തന്നോട്ടെ മഗർ സാഹിൽ കേ സാമനേ നഹി പക്ഷേ സാഹിലിന്റെ മുമ്പിൽ വെച്ചിട്ട് എനിക്ക് ഇങ്ങനൊന്നും അനുഭവം ഉണ്ടാവാൻ പാടില്ലായിരുന്നു എന്ന് എന്നെ മാഷ് എന്ത് വേണങ്ങ ചെയ്തോട്ടെ അടിക്കേ മറ്റെന്ത് പണിഷ്മെന്റ് വന്ന് തന്നോട്ടെ പക്ഷേ സാഹിലിന്റെ മുമ്പിൽ വെച്ച് എനിക്ക് പണിഷ്മെന്റ് കിട്ടാൻ പാടില്ലായിരുന്നു വഹ് സാഹിൽ കേ സാമനേ അവള് സാഹിലിന്റെ മുമ്പിൽ ഗുദ്കോ ശർമിത മൗസൂസ് കർ റഹീ തീ ഇപ്പോ ഇവിടെ പുതിയൊരു വാക്ക് നമ്മൾ പഠിച്ചു ശർമിത മൗസൂസ് എന്ന് പറഞ്ഞാൽ അർത്ഥം നാണക്കേടായിട്ടുള്ള ഒരു അവസ്ഥ സാഹിലിന്റെ മുമ്പിൽ ആകെ നാണക്കേടായി ഇപ്പോ കുട്ടികൾക്കൊക്കെ പൊതുവെ സംഭവിക്കുന്നതാണ് ക്ലാസ്സിലൊക്കെ പരസ്യമായിട്ട് എന്തെങ്കിലും ഇങ്ങനെ ശിക്ഷാ നടപടികൾ കിട്ടുമ്പോൾ മറ്റുള്ളവരുടെ മുമ്പിൽ ഞാനാകെ മോശക്കാരനോ മോശക്കാരിയായെന്നുള്ള ഒരു തോന്നല് പല കുട്ടികൾക്കും ഉണ്ട് എന്നാൽ ചില കുട്ടികൾക്ക് അങ്ങനെ കൂസലൊന്നുമില്ല പക്ഷെ ഇവിടെ ബേല ആ കൂട്ടത്തിലല്ല ബേല അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് സാഹിലിന്റെ മുമ്പിൽ വെച്ചിട്ട് ഇങ്ങനെ പണിഷ്മെന്റ് കിട്ടിയപ്പോ ആകെ ഒരു എന്താണ് നാണം കെട്ട അവസ്ഥയിലായി എന്തായാലും കാരണം വെച്ചാൽ സാഹിൽക്ക് നസർമേൻ ബഹുത് അച്ചീഹേ ക്യോംകി വഹ് ജാൻതി ദേകി എന്തുകൊണ്ടെന്നാൽ അവൾ മനസ്സിലാക്കിയിരുന്ന എന്താ വെച്ചാൽ സാഹിലിന്റെ മുമ്പിലെ ബഹുത് അച്ചീഹേ സാഹിലിന്റെ മുമ്പിലെ എനിക്ക് നല്ല ക്ലീൻ ഇമേജ് ആണെന്നാണ് ബേല അതുവരെ ധരിച്ചു വെച്ചിരുന്നത് അങ്ങനെ ഇരിക്കുന്ന ഒരു അവസ്ഥയിലാണ് അപ്രതീക്ഷിതമായിട്ട് മാഷിന്റെ നിന്ന് അടി കിട്ടുക സാഹിലിന്റെ മുമ്പിൽ വെച്ചിട്ട് അടി കിട്ടുക ഇനി സാഹിൽ എന്നെ കുറിച്ച് എന്താണാവോ വിചാരിക്കുക എന്റെ ആ ക്ലീൻ ഇമേജ് മുഴുവൻ അവിടെ നഷ്ടപ്പെട്ടുവല്ലോ എന്നുള്ളൊരു തോന്നലൊക്കെ ബേലയ്ക്ക് നല്ലോണം ഉണ്ടായി जब वह उसके पास आकर बैठी അങ്ങനെ അവൾ അവന്റെ അടുത്ത് ചെന്നങ്ങടി ഇരുന്നു ഉസ്സെ നസർ നഹീ മിലാബായി തൊട്ടടുത്ത് ഇരുന്നിട്ട് സാഹിലിനെ നോക്കുക പോലും ചെയ്തില്ല എന്താ കാരണം അവൾക്ക് ആകെ നാണക്കേടായി എന്ന് പറഞ്ഞു നമ്മൾ ശരിയല്ലേ അവൾക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടായപ്പോൾ നാണക്കേടായി എന്ന് പറഞ്ഞുകൊണ്ട് സാഹിലിന്റെ അടുത്ത് ചെന്നിരുന്നിട്ട് സാഹിലിനെ നോക്കുക പോലും ചെയ്തില്ല അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ആ ദിവസം സ്കൂളിൽ ഉണ്ടായത് ഈ ഭാഗങ്ങളൊക്കെ വളരെ
പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് പരീക്ഷയ്ക്ക് ഈ ഭാഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ എന്താണ് പല രീതിയിലും ചോദിക്കാറുണ്ട് അങ്ങനെ നമ്മുടെ പ്രഭാതിന്റെ ബീർബകുട്ടി എന്നുള്ള കഥ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു ഇനി ഇതിന്റെ അടുത്ത ഒരു ഭാഗത്തിലേക്കാണ് നമ്മൾ പ്രവേശിക്കാൻ പോകുന്നത്।